ഉമ്മാവിളമ്പിയ ചോറിനു മുമ്പിൽ ഞാൻ ചുമ്മാ മുഖം കറുപ്പിച്ചിരുന്നു. ഉപ്പേരില്ല, കറിയില്ല, മീനില്ല, പപ്പടം വട്ടത്തിലാടുത്താനും ചോറ്റുപാത്രത്തിന്റെ പൊട്ടുപോലുണ്ടൊരു ചോന്നുള്ളി ചമ്മന്തി എത്രമാത്രം. ദേഷ്യം കുറച്ചല്ല വന്നാതെനിക്കപ്പോ ദേഹമൊട്ടാകെ വിറച്ചിരുന്നു. വല്ലാതെയില്ല വിശപ്പെനിക്കെങ്കിലും വല്ലായ്മയുണ്ടെന്നു ഞാൻ നടിച്ചു. ഉണ്ണാൻ തുടങ്ങിയാൽ വിണ്ണുന്നൊരുണ്ണിയ എണ്ണുമാറുണ്ടെന്ന് വീട്ടിലെന്നെ. എങ്കിലും തീമേശ വിട്ടു പരിപവി ചെങ്ങോട്ടനില്ലാതെ ഞാൻ നടന്നു. പൊട്ടലും ചീറ്റലുമായി ഞാൻ വീടിന്റെ പിൻപുറത്തേക്കൊന്നു പാളി നോക്കി. അപ്പോൾ ഞാൻ കണ്ടു വടക്കിനെ മുറ്റത്തൊരാ കൂട്ടം പാവങ്ങൾ എന്നയൽക്കാർ കൂടിയിരിക്കയാണുമ്മ അവക്കൊക്കെ ചൂടുള്ള കഞ്ഞി പകർന്നിടുന്നു. ഓടിക്കളിക്കുന്നുണ്ട പഷ്ണി കഞ്ഞി ഓരോ നെടിയരി വറ്റു മാത്രം. അന്നൊക്കെ നാട്ടിൽ ഭൂരി ജനങ്ങൾക്കും അന്നം ഒരു സ്വപ്നമായിരുന്നു. ആംഗലവാഴ്ചയും യുദ്ധക്കെടുതിയും ആകെ എൻ ഗ്രാമം തകർത്തിരുന്നു. തന്തമാർത്തള്ളമാർ കുട്ടികളഞ്ഞോഞ്ഞ് തള്ളി മാറ്റുന്നു കലം വിടുന്നു. ഒട്ടു ചിലർ കഞ്ഞി മോന്തി പിരിയുന്നു, മറ്റു ചിലർ വന്നു ചേർന്നിടുന്നു. അൻപാർന്നു കഞ്ഞി വിളമ്പുവാൻ മുറ്റത്തു കുമ്പിട്ട് നിൽപ്പതിനുള്ളിൽ ദൂരെ എന്നെ കണ്ടുമ്മ അരികിലെത്തി ചൊല്ലി നമ്മേ തിക്കായിരുന്നു മോനെ. പട്ടിയില മീൻ കറിയുണ്ടാക്കിനി കണ്ട പട്ടിണി കാക്കൊക്കെ കഞ്ഞി വേണ്ടേ. വിണ്ണുവാൻ നിൽക്കാതെ ചമ്മന്തി ചോറുണ്ട് ഉണ്ണിപ്പോ നേരമായി ബെല്ലടിക്കാം. നാലു മണി വിട്ടു നീ വരുമ്പോഴേക്കും അയിലച്ചാറുണ്ടാക്കി വെച്ചിടാൻ ഞാൻ. ഇത്രയും ചൊല്ലി പിരിഞ്ഞു പോയുമ്മ എന്നുൾത്തട്ടിൽ കാപട്യം വെന്തരിഞ്ഞു. ഉണ്ണാവ്രതവുമായി അഞ്ഞരെയുട്ടുന്നൊരെഞ്ഞുമ്മതൻ യജ്ഞം കണ്ടു നിൽക്കേ. നീറുമെന്നുള്ള കുറുകിപ്പഴയരി ചോരണിക്കുണ്ടല്ലോ വേണ്ടുവോളം. പഞ്ഞക്കെടുതിയിൽ നീറുവോ വറ്റില്ല കഞ്ഞിക്കിരന്നു വരഞ്ഞിടുമ്പോൾ. പിന്നെ ഞാൻ വൈകിയില്ല എന്നുടെ ചോറുമായി ഉമ്മതൻ പിന്നിൽ പതുക്കെയെത്തി. ഉള്ളറിഞ്ഞോ തിനേ എൻ ചോറുമായി കഞ്ഞി വെള്ളത്തിലിട്ടു വിളമ്പിക്കൊള്ളൂ. പൊട്ടിക്കരഞ്ഞുമ്മമാറോടു ചേട്ടെന്നെ കെട്ടിപ്പിടിച്ചു വിതുമ്പിമെല്ലെ. ഏതൊന്നറിഞ്ഞാൽ മറ്റെല്ലാം അറിയ ആവേദം വിശപ്പെന്നറിഞ്ഞുകൊണ്ടേ. പയ്ക്കുന്ന പള്ളക്കിര തേടി വാഴുന്ന പാവത്തെ കാണാം പടച്ചവാനേ.